കേരള PSC ഈ വരുന്ന 2023 ഡിസംബർ 16 നടത്തുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടി നിങ്ങൾക്കായി ഏറ്റവും മികച്ച ഒരു കോഴ്സാണ് വിപ്രാസ് വിദ്യ ഒരുക്കുന്നത്. വെൽ പ്രിപ്പയർഡ് സ്റ്റഡി മെറ്റീരിയൽസും മോഡേൺ ടെക്നോളജിയുടെ സഹായത്തോടുകൂടി ഈ കുറഞ്ഞ സമയം കൊണ്ട് ഉന്നത റാങ്കോടുകൂടി നിങ്ങളെ വിജയിപ്പിക്കാനുള്ളതെല്ലാം വിപ്രാസ് വിദ്യ ആപ്പ് വഴി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിപ്രാസ് വിദ്യയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇന്റൻസീവ് ഓൺലൈൻ ക്ലാസ്സസ്, recorded video classes from experts, complete syllabus coverage for all the 5 subjects, MCQs and tests, well-prepared study materials, Vipras Vidya app for all support. PSCയുടെ പുതിയ സിലബസ് പ്രകാരം മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബേസിക് ഡയറി സയൻസ് എന്നിവയുടെ എല്ലാ സബ്ജക്റ്റുകളും വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് തയ്യാറാക്കിയ സ്റ്റഡി മെറ്റീരിയൽസ്, റെക്കോർഡഡ് ക്ലാസ്സസ്, MCQs അങ്ങനെ 100 കണക്കിനുള്ള ഫീച്ചേഴ്സ് എല്ലാം വിപ്രാസ് വിദ്യയുടെ മാത്രം പ്രത്യേകതയാണ്. Then what are you waiting for? ഉടനെ തന്നെ വിപ്രാസ് വിദ്യയിൽ അഡ്മിഷൻ എടുത്തോളൂ.